ബ്രസീലിന്റെ ജേഴ്സി ടസറും റയൽ മാഡ്രിഡിന്റെ ജേഴ്സി ഇട്ടാണ്ട് ഇത് റയലാണേ. റൊണാൾഡോനെ ഇപ്പോഴല്ലേ ടീമിലെടുത്ത്, അപ്പൊ സ്റ്റോക്ക് പുതിയ വരുന്നുള്ളൂ. എടുക്കൂലെന്ന് അറിയില്ല ഇനി. അതുകൊണ്ട് ഞങ്ങൾ പക്ഷേ കോൺഫിഡൻസ് ഉണ്ടാവും. നമ്മളിപ്പോ തന്നെ അടിച്ചു, നാട്ടിൽ വരെ ഇറങ്ങി. എന്റെ റൊണാൾഡോ കേരളത്തിന്റെ കസ്റ്റമായ റൊണാൾഡോയെ പറഞ്ഞാൽ മറ്റേ അലി ഖമനേനി ഈ 3 പേരോടും മാനവും മര്യാദക്ക് നമ്മൾ പറയാം, നിങ്ങൾക്ക് ബോംബിടാനോ ആക്രമണം നടത്താനോ ലോകത്തിന്റെ ഏത് സ്ഥലവും ഉപയോഗിക്കാൻ പ്രശ്നമില്ല, അത് നിങ്ങളുടെ ഇഷ്ടം. തല്ലിച്ചാവുന്നെങ്കിൽ ചത്തോ, പക്ഷെ ഞങ്ങളുടെ കരളിന്റെ കഷ്ണമായ റൊണാൾഡോയുടെ രോമത്തിൽ സ്പർശിക്കാൻ നിങ്ങൾ തുനിഞ്ഞാൽ ലോകത്തുള്ള കോടിക്കണക്കിന് ക്രിസ്ത്യാനോയുടെ പോരാളികൾ ഒരുമിച്ചിറങ്ങും. 3 ടീമിനെയും ഈ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാക്കും. അല്ല, അലി ഖമനേനി റൊണാൾഡോ എന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ല, ആരും എന്തോ ഓടി. അതല്ല, ബോംബിട്ട് തകർക്കല്ലേ ഫുള്ള്. റൊണാൾഡോന്റെ മേത്തൊക്കെ തട്ടിയാൽ അന്നത്തെ ഓടിയാണ്.